രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനവിഭാഗത്തെ അന്നമൂട്ടുന്നവർ അതിശൈത്യത്തെയും പ്രതിബന്ധങ്ങളെയും വകവയ്ക്കാതെ തെരുവുകളിൽ പോരാടുകയാണ്. ജനവിരുദ്ധ സർക്കാരിനും കോർപ്പറേറ്റുകൾക്ക് മുന്നിലും അടിയറവ് വെക്കില്ലെന്ന കർഷകരുടെ അടിയുറച്ച ആത്മവിശ്വാസത്തെ ഏതു വിധേനയും തല്ലിക്കെടുത്താമെന്നാണ് മോദിയുടെയും അമിത്ഷായുടെയും വിശ്വാസം. കോടികൾ വാരിയെറിഞ്ഞ് സ്വാധീനിക്കാമെന്നും കുതിര കച്ചവടം നടത്തി കർഷക സമരത്തെ ഭിന്നിപ്പിക്കാമെന്നും മോദിയും അമിത്ഷായും കരുതിയെങ്കിലും തീയിൽ കുരുത്ത കർഷകർ വെയിലത്ത് വാടില്ലെന്ന് വൈകാതെ അവർക്ക് ബോധ്യപ്പെട്ടു. തുടക്കത്തിൽ കർഷക സംഘടനകളെ ഭിന്നിപ്പിച്ച് സമരത്തെ തകർക്കാമെന്നായിരുന്നു അമിത്ഷായുടെ പദ്ധതി. പതിവ് പോലെ തന്നെ വ്യാജ പ്രചാരണങ്ങളുമായി സമരത്തെ നേരിടുകയാണ് ബിജെപി. എന്നാൽ ബിജെപിയുടെ രാഷ്ട്രീയ കച്ചവടം മണ്ണിൽ കഠിനാധ്വാനം ചെയ്യുന്ന കർഷകരുടെ മുന്നിൽ വിലപ്പോവില്ല എന്നതാണ് യാഥാർത്ഥ്യം. പഞ്ചാബിൽ പ്രധാനമന്ത്രിക്കായി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. മോദിയും സിഖ് സമൂഹവും തമ്മിലുള്ള തീക്ഷ്ണമായ ബന്ധത്തെ വിവരിക്കുന്ന ഇമെയിലുകളാണ് ഇപ്പോൾ പഞ്ചാബിലെ സിഖുകാർക്ക് വ്യാപകമായി സർക്കാർ തന്നെ അയക്കുന്നത്. റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരിൽ സിംഗ് എന്ന പേരുള്ളവരുടെ ഇമെയിലിലേക്കാണ് മോദിയെയും സർക്കാരിനെയും പ്രകീർത്തിച്ചുള്ള 47 പേജടങ്ങിയ ലഘുലേഖകൾ പ്രചരിപ്പിക്കുന്നത്. കർഷകരുമായി നേരിട്ടൊരു ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇന്ധനവിലയും പാചകവാതക വിലയും ഇത്രയധികം വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാരിന് ജനവിരുദ്ധതയൊരു പുത്തരിയല്ല. കർഷകരെ ഖാലിസ്ഥാൻ ഭീകരരെന്നും മാവോയിസ്റ്റുകളെന്നും ബിജെപിയും കേന്ദ്ര സർക്കാരും ആരോപിക്കുന്നതൊന്നും സമരത്തിൻ്റെ വൈകാരികതയെയോ തീക്ഷ്ണതയെയോ നഷ്ടപ്പെടുത്തുന്നില്ല. മോദി സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവരെ തീവ്രവാദികളായും രാജ്യദ്രോഹികളായും മുദ്രകുത്തപ്പെടുന്നതും ഇതാദ്യമല്ല. രാജ്യത്തെ ഒന്നൊന്നായി അദാനിക്കും അംബാനിക്കും തീരെഴുതി കൊടുക്കുമ്പോൾ അത് ഇനി ഈ രാജ്യത്ത് നടക്കില്ല എന്നതാവണം കർഷക സമരത്തിൻ്റെ വിജയം. നമ്മൾ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കോർപ്പറേറ്റുകളാവരുത്. സമരം എത്ര കാലത്തേക്ക് നീണ്ടാലും കർഷകർ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ തെരുവുകളിൽ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം. കർഷക സമരം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നതിനെ പോലും കേന്ദ്ര സർക്കാർ ഭയക്കുന്നു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നടത്താതെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ ഓടി ഒളിക്കുന്നു. രാജ്യത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്നും സർക്കാർ ഒളിച്ചോടുന്നത് ഇതാദ്യമല്ല. പൗരത്വ പ്രക്ഷോഭത്തിൽ നിന്നും മോദി സർക്കാർ ഓടി ഒളിക്കുന്ന നാണം കെട്ട കളി നാം കണ്ടതാണ്. ഗോ കൊറോണ ഗോ എന്ന് മുദ്രാവാക്യം മുഴക്കി ആൾക്കൂട്ട പ്രകടനം നടത്തി കൊറോണയെ തുരത്താമെന്ന് കരുതിയവർ ഇന്ന് കോവിഡ് പശ്ചാത്തലത്തിൽ പാർലമെന്റ് ശീതകാല സമ്മേളനം ചേരാൻ സാധിക്കില്ലെന്ന മുടന്ത ന്യായീകരണങ്ങൾ നൽകുന്നു. കുത്തക കമ്പനികൾക്ക് നിയന്ത്രണമില്ലാതെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാനും കൊള്ളലാഭം എടുക്കാനും കഴിയും എന്നത് തന്നെയാണ് കാർഷിക ബില്ലിന്റെ ഏറ്റവും വലിയ അപകടം. പാടത്ത് പണിയെടുക്കുന്ന കൃഷിക്കാർക്ക് കുറഞ്ഞ വിലയും കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ ലാഭവും ലഭിക്കുമെന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുന്നു. 12,000 കർഷകർ പ്രതിവർഷം ആത്മഹത്യ ചെയ്യുന്ന രാജ്യമാണ് നമ്മുടേത്. അതിൽ തന്നെ 20% ആത്മഹത്യ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കുത്തകകളെ അവിശ്വസിക്കേണ്ടതില്ല എന്ന് സർക്കാർ പറയുന്നു. പക്ഷേ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സർക്കാർ പറയുന്നത് എങ്ങനെ നമ്മൾ അപ്പാടെ വിശ്വസിക്കും? കാർഷിക മേഖലയെ അപ്പാടെ കോർപ്പറേറ്റുകൾക്ക് വിട്ടുതുളയ്ക്കാനുള്ള നീക്കങ്ങൾക്കെതിരായ ജീവൻ മരണ പോരാട്ടമാണിത്. വൺ നേഷൻ വൺ മാർക്കറ്റ് എന്ന ലക്ഷ്യം പല വികസിത രാജ്യങ്ങളും പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ്. കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ടത് ലാഭം മാത്രം മുന്നിൽ കണ്ടല്ല, നിയന്ത്രിത വിപണി തന്നെയാണ് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ആവശ്യം. എതിർക്കുന്നവരെ ശത്രുക്കളായി കാണുന്ന ഒരു സർക്കാർ ഇതൊക്കെ എത്രത്തോളം ഉൾക്കൊള്ളുമെന്നത് മാത്രമാണ് നമ്മുടെ ആശങ്ക. ന്യൂസ് ഡെസ്ക്, മീഡിയ മൈൻഡ്.